ധാരാളം വഴികൾ നമ്മളുടെ മുന്നിൽ തെളിഞ്ഞു വരും അല്ലേ? നമ്മുടെ മുമ്പിൽ തെളിഞ്ഞു വരുന്ന വഴികളിൽ പല വഴികളും നമുക്ക് ഉചിതമായവയായിരുന്നു. ചിലതിലെല്ലാം നമ്മൾ പോകേണ്ടവ കൂടിയായിരുന്നു. കാരണം പോകാതെ വേറെ വഴിയില്ലല്ലോ. ഇനി ചില വഴികൾ നമ്മൾ മറന്നുപോയിരുന്നു. നമ്മുടെ സ്വതസിദ്ധമായ ശൈലിയിൽ പറഞ്ഞാൽ നമ്മൾ സ്ഥിരം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന വഴികൾ പലപ്പോഴും നമ്മളിൽ നിന്ന് മറയ്ക്കപ്പെട്ടവയോ നമ്മൾ മറന്നു പോകേണ്ടവയോ ആയിരുന്നു. വഴി കവിത കേൾക്കാം. വഴികൾ പലതായിരുന്നു, നേരെയുള്ളവ വളഞ്ഞു പുളഞ്ഞു പിന്നെ കുറുകെ തിരിഞ്ഞു, വലിഞ്ഞു വലച്ചു വലച്ച് പല വഴികളും മറന്നുപോയിരുന്നു. വീട് വീടെവിടെ? ആ ആൽമരത്തിനപ്പുറം ഒരു വളഞ്ഞ വഴി, പിന്നെ മൂന്നാമത്തെ വീട്. ആ, എത്തി. പക്ഷേ ആൽമരം എവിടെ? പക്ഷേ ആൽമരം എവിടെ? ഇവിടെയെല്ലാം പുതിയ വീടുകൾ, പൊളിഞ്ഞ ചുമരുകളുള്ള വീടുകളെല്ലാം എവിടെ? ഇവിടെയെല്ലാം പുതിയ വീടുകൾ, പൊളിഞ്ഞ ചുമരുകളുള്ള വീടുകളെല്ലാം എവിടെ? പകരം ബഹുനില കെട്ടിടങ്ങൾ, അതിനുള്ളിൽ ഒറ്റ ഒറ്റ വീടുകൾ. പകരം ബഹുനില കെട്ടിടങ്ങൾ, പകരം ഒറ്റ ഒറ്റ വീടുകൾ. ഓരോ വീട്ടിലേക്കും ഓരോ വഴി, എല്ലാ വീട്ടിലേക്കും ഒരു വഴി. എല്ലാ വീട്ടിലേക്കും ഒരു വഴി. എൻ്റെ വീട്ടിലേക്ക് ഏത് വഴി? വഴികൾ ഒന്നും കാണുന്നില്ല, വഴികൾ ഒന്നും കാണുന്നില്ല. പാലത്തിനടിയിലൂടെ ഒരു വഴി, അവിടെ ഗോപുരപ്പൂവ് കാണാം. അവിടെയാണ് വീട്. പാലത്തിനടിയിലൂടെ ഒരു വഴി, അവിടെ ഗോപുരപ്പൂവ് കാണാം. അവിടെയാണ് വീട്. അങ്ങനെ ആ വഴിയിലൂടെയും നടന്നു. അതുമല്ല, എളുപ്പവഴിയുണ്ടോ? അങ്ങനെ ആ വഴിയിലൂടെയും നടന്നു. അതുമല്ല, എളുപ്പവഴിയുണ്ടോ? വഴികളെല്ലാം മറന്നുപോയോ? അല്ല, അല്ല, എല്ലാ വഴികളും മാഞ്ഞുപോയോ? വഴികളെല്ലാം മറന്നുപോയോ? അല്ല, എല്ലാ വഴികളും മാഞ്ഞുപോയോ? തേടണം, ഒരു വഴി തെളിയും. തേടണം, ഒരു വഴി തെളിയും. കവിത കേട്ടവർക്കെല്ലാം നന്ദി. നമ്മളെല്ലാം ഒരു വഴി അന്വേഷിച്ചുള്ള യാത്രയിലാണ്. തെളിയണം നമുക്ക് മുന്നിലൊരു വഴി. ജിത.